ഹായ് ഫ്രണ്ട്സ്, ബബിസോൺ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി സമയത്തുണ്ടാവുന്ന ഒരു കുത്തിയുള്ള ചുമ ഉണ്ടല്ലോ, നമുക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റാതെ ഒരു അസ്വസ്ഥമായ ഒരു ചുമ, അതിനെ പെട്ടെന്ന് ഒരു ആശ്വാസം കിട്ടാൻ നമുക്ക് പനീർക്കുർക്ക വെച്ചിട്ട് നല്ലൊരു റെമഡിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്നൊരു ആശ്വാസം കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു 4 ഇല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ഇലയാണ് നിങ്ങളെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു 3 ഇല എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കണം. ഇനി ഇതിലേക്ക് വേണ്ടതാണ് 2 ചെറിയ ഉള്ളിയാണ്. ഇത് നന്നായി കഴുകിയെടുക്കാൻ നമുക്കിതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ ഞാൻ സ്റ്റൗമിൽ ഇതേ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിത് രണ്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് വിഷമാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇട്ട വിഷം നമുക്ക് പനിക്കൂർക്ക അപ്പം തന്നെ ഊറ്റിയെടുക്കാം. കാരണം പനിക്കൂർക്ക പെട്ടെന്ന് വാടി കിട്ടുന്നതുകൊണ്ട് നമുക്കത് ഊറ്റിയെടുക്കാം. ചുവന്നുള്ളി ഒരു സെക്കൻഡ് അവിടെ കിടന്ന് തിളച്ചോട്ടെ, അതൊന്ന് വാടി കിട്ടാനാണ്. ഇപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഊറ്റിയെടുത്ത വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഇളം ചൂടോടെ കുടിക്കുമ്പോൾ നമ്മുടെ ചുമയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ച് ഇതിൻ്റെ നീര് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം ചതയ്ക്കാൻ അതുപോലെ ചതയ്ക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ ചതച്ചെടുക്കുക. കാരണം എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇടികല്ലിൽ ഇട്ട് ചതയ്ക്കുമ്പോൾ എത്ര തന്നെ കഴുകിയാലും ഒരു എരിവിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അതേ ഞാൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ പാത്രത്തിലോട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അത് ഇത്രയും നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയുടെ ആയാലും നമ്മുടെ പനിക്കൂർക്കയുടെ ആയാലും നീരിട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ തേന് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ കൊടുക്കാം കേട്ടോ. അതായത് ചെറുതേന്, പനിക്കൂർക്കയുടെ നീര്, ചുവന്നുള്ളി ഇതുപോലെ കൊടുക്കാം. ഇനി വലിയവർക്കാണെച്ചെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുക. കുട്ടികൾക്കായാലും കൊടുക്കുക. പക്ഷേ കുട്ടികൾക്ക് മഞ്ഞളിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവില്ല, ചിലപ്പോൾ ഒരു ഛർദ്ദിച്ചെന്ന് വരും. പക്ഷേ മഞ്ഞൾ ഇടുമ്പോഴാണ് കൂടുതൽ നമുക്ക് പെട്ടെന്നൊരു ആശ്വാസം ഉണ്ടാവുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് പെട്ടെന്നുള്ളൊരു ആശ്വാസത്തിന് ഇത് കുടിക്കുക. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ 2 ദിവസം 3 ദിവസം വെച്ചിട്ട് കുടിക്കുക വെച്ചെങ്കിൽ നമ്മുടെ കഫമൊക്കെ നന്നായി ഇളകി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. ഇത് 2 നേരം വെച്ച് കുടിക്കുക വെച്ചെങ്കിൽ നമ്മുടെ കഫക്കെട്ടൊക്കെ പൂർണ്ണമായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് വീഡിയോ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.